വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ക്യാറ്റ്സ് ക്ലോ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ്. ഇതിനിങ്ങനെ പേര് വരാൻ കാര്യം ഇതിൻ്റെ വള്ളിയുടെ അറ്റത്ത് ടെൻഡ്രിൽ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ഈ ചെടി മറ്റുള്ള പ്രതലത്തിലെല്ലാം പറ്റിപ്പിടിച്ച് വളരുന്നത്. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ചയുടെ പാദമായിട്ട് സാദൃശ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ചെടിക്ക് അങ്ങനെ പേര് വന്നത്. വളരെ മനോഹരമായിട്ടുള്ള ചെടിയാണ് ഇത്. ചെറിയ പച്ച തിളങ്ങുന്ന ഇലകൾക്കിടയിൽ ഇതുപോലെ മഞ്ഞ പൂക്കൾ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ഇത് നമ്മുടെ അലമാൻ്റെ പൂക്കളുമായിട്ട് സാദൃശ്യമുണ്ടെങ്കിലും അതിനേക്കാളും ഭംഗിയാണ് ഈ പൂക്കൾക്ക് ഇതളുകൾക്കൊക്കെ ഇച്ചിരൂടെ നീളമൊക്കെ ഉണ്ട്. ഇതുപോലെ അടിമുടി പൂത്തു വരുന്നത് എപ്പോഴും വേനൽക്കാലത്തായിരിക്കും. വേനൽ മഴയോട് കൂടി നിറച്ച് തളിരൊക്കെ വന്നിട്ട് അതിനകത്താണ് ഇങ്ങനെ നിറച്ച് പൂക്കൾ ഇങ്ങനെ ഉണ്ടാകുന്നത്. മറ്റുള്ള സീസണിലും പൂക്കൾ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഇത്രയ്ക്ക് പൂക്കൾ ഉണ്ടാകാറില്ല. അങ്ങനെ ഇതുപോലെ പൂക്കണമെങ്കിൽ അത് വേനൽക്കാലത്തായിരിക്കും. ഇത് ആദ്യമൊക്കെ നടുമ്പോഴത്തേക്കും വളരെ സ്ലോ ഗ്രോത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് ഏകദേശം 1.5 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതുപോലെ പൂത്തത്. ഇത് വളർച്ച എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നത് ഇത് മറ്റുള്ള ചെടികളിലെല്ലാം അങ്ങ് വ്യാപിച്ച് അത് ഏരിയ മുഴുവനും ആകും. അതായുള്ള ഇതിൻ്റെ ഒരു ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് ഒതുക്കി വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ തരും. ഞാനിവിടെ ഒരു കമ്പി നട്ടിട്ട് അതിനകത്ത് കുഴിച്ചിട്ടിട്ട് അതിനകത്താണ് ഇതിങ്ങനെ വളർത്തിയിരിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഫ്ലവർ തരുന്നുണ്ട്. ഇതിൻ്റെ പരിചരണമൊക്കെ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ ഫ്ലവർ തരും. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റെം നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ പ്ലാന്റ്സൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അധികം കെയറൊന്നുമില്ലാതെ നിറച്ച് പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നടാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഈ ചെടി എന്ന് പറയുന്നത്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ.